ప్రభునందు ప్రియులారా, పరిశుద్ధ గ్రంథమైన బైబిల్ నుండి రాజుల రెండవ గ్రంథం మొదటి గ్రంథం 2వ అధ్యాయం మొదటి వచనాన్ని చదువుకుందాం. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി രാജാക്കന്മാരുടെ 1-ാം പുസ്തകം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നാം വായിക്കാം. దావీదుకు మరణకాలము సమీపింపగా అతడు తన కుమారుడైన సొలొమోనునకు ఈలాగు ఆజ్ఞ ఇచ్చెను. ദാവീദിന് മരണകാലം അടുത്തപ്പോൾ അവൻ തന്റെ മകനായ ശലോമോനോട് കൽപ്പിച്ച് പറഞ്ഞത് എന്തെന്നാൽ, చదవబడిన ఈ లేఖనం కొరకై ప్రార్థన చేసి వాక్యాన్ని ధ్యానం చేద్దాం. വായിച്ച വേദഭാഗത്തിനായി നാം പ്രാർത്ഥിച്ച് തുടർന്നും നാം ചിന്തിക്കാം. పరిశుద్ధుడవైన మా తండ్రి, పరమందు ఆసీనుడవైన మా దేవ, మీ గణనామమునకు వేలాది వందనాలు, కోటాను కోట్లు స్తుతులు స్తోత్రములు చెల్లిస్తూ ఉన్నాము. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, വിലയേറിയ നാമത്തിൽ അങ്ങയുടെ സന്നിധാനത്തിൽ കടന്നു വരുവാൻ ചെയ്ത കൃപയ്ക്കായി കോടാകോടി మమ్మల్ని ఎంతో സ്തോത്രങ്ങൾ. ఎక్కువగా ప్రేమించి నీ రెక్కల నీడలో బలపరచి భద్రపరచి క్షేమమునిస్తున్న మీ ప్రేమ కొరకై స్తోత్రములు. ഞങ്ങളെ ധാരാളമായി സ്നേഹിച്ച് ഞങ്ങളെ അങ്ങയുടെ ചിറകിൻ കീഴിൽ മറച്ച് ക്ഷേമമായി കാത്തതിനായി സ്തുതിക്കുന്നു. ప్రతి విషయంలో మీ సహాయం ఇచ్చి మమ్మను నడిపిస్తూ క్షేమస్థితిని కలుగ చేస్తున్నందుకై స్తోత్రము చెల్లిస్తూ എല്ലാ കാര്യങ്ങളിലും അങ്ങ് ഞങ്ങൾ നടത്തി ഞങ്ങൾക്ക് ക്ഷേമമായി നടത്തുന്ന കൃപകൾക്കായി സ്തോത്രം പറഞ്ഞുകൊള്ളുന്നു. మా ప్రభువు రక్షకుడైన యేసుక్రీస్తు నామమున వేడుచున్నాము తండ్రి. ഞങ്ങളുടെ രക്ഷിതാവ് കർത്താവായ യേശു നാമത്തിൽ കേൾക്കുന്നു പിതാവേ. ఆమేన్. ആമേൻ ആമേൻ. ప్రభునందు ప్రియులారా, దేవుని కొంచెం మ్యూట్లో పెట్టండి అన్న. ఇక్కడ భయంకరమైన విగ్రహారాధన ఊరేగింపు జరుగుతూ ఉంది. సౌండ్ వచ్చిందా మీకు? అవునా? అంకిల్ మీ సౌండ్ వచ్చింది, వేరే సౌండ్ ఏం వచ్చలేదు. అంకిల్ వాయిస్ ప్రాపర్ ఆగి వచ్చింది. అన్నా, అంకిల్ మాట్లాడే వాయిస్ వచ్చింది. చాలా ఘోరంగా ఇక ఇంట్లో ఉండలేనంత సౌండ్లు వస్తున్నాయి అన్న బయట. ఓకే ఓకే. ఆ డబ్బులు, ఆ వాతావరణం. నా మధ్య వినపట్లేదన్నా, నో ప్రాబ్లం క్యారీ. అయినా మీ సైడ్ ఎవరన్నా వచ్చేది? అటు చిన్న చిన్న సందులే కన్నా. దావీదుకు మరణకాలము సమీపమైనప్పుడు తన కుమారుడైన సొలొమోనుకు ఆజ్ఞ ఇచ్చినట్లుగా చూస్తున్నాం. ദാവീദിന്റെ മരണനാളുകൾ സമീപിച്ചപ്പോൾ തന്റെ കുമാരനായ ശലോമോനോട് കൽപ്പിച്ച കാര്യങ്ങളെ നാം വായിച്ചു. అవును, ప్రభు రాక సమీపంగా ఉండగా ఈనాడు ప్రభు పిల్లలు ఎలాగున జీవించాలో కొన్ని ఆజ్ఞలను మనకు తెలియజేస్తూ ఉన్నారు. കർത്താവായ യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവ് അടുത്തിരിക്കുന്നത് മുഖാന്തരം കർത്താവിന്റെ മക്കൾ എങ്ങനെ ജീവിക്കണമെന്നുള്ള ആജ്ഞകളെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. కనుక ప్రతి ఒక్కరూ దైవ ఆజ్ఞలను పాటించి దేవునికి మహిమకరంగా జీవించవలసిన వారై ఉన్నాం. അതുകൊണ്ട് നാം ഏവരും കർത്താവിന്റെ വചനത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതുപ്രകാരം ജീവിക്കേണ്ടത് ആവശ്യമാകുന്നു. దైవ గ్రంథములో ఈరోజు మనము కొన్ని విషయాలు ఆలోచన చేసినప్పుడు ప్రభువుకు మహిమకరంగా ప్రతి ఒక్కరూ జీవించాలి. കർത്താവിന് മഹത്വം കൊണ്ടുവരുന്നവരായി ഏവരും ജീവിക്കണമെന്നുള്ള ചിന്തകളെ തുടർന്നുള്ള വചനങ്ങൾ നാം വായിക്കാം.
ఎఫెసీయులకు రాసిన పత్రిక 6వ అధ్యాయం 2వ వచనంలో ఒక మాట వ్రాయబడింది. എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിന്റെ 2ാം വാക്യം നാം വായിക്കുമ്പോൾ అక్కడ నీ తండ్రిని సన్మానింపుము అని వ్రాయబడిట చూస్తాం. അവിടെ നിന്റെ తండ్రిని నిలకడ. సన్మానించుడి. ഓക്കെ നിന്റെ അപ്പനമ്മയെയും ബഹുമാനിക്കണം എന്ന് പറയുന്നു. అవును, తండ్రిని సన్మానించిన వారి జీవితం ఎలా ఉంటుందో నిర్గమాకాండము నుండే చెబుతూ వచ్చాడు. അങ്ങനെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരുടെ ജീവിതം എങ്ങനെ ഇരിക്കുമെന്നുള്ളത് ആവർത്തന പുസ്തകത്തിൽ നിന്നേ കർത്താവ് പറഞ്ഞിരിക്കുന്നു. తండ్రిని సన్మానించడం అంటే అర్థం ఏంటి? അവരെ ബഹുമാനിക്കുന്നത് എന്ന് പറയുന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? వారు మన యోగక్షేమాలు కోరి మనలను క్రమశిక్ష చేస్తూ ఉన్నప్పుడు ఆ విషయానికి మనము లోబడి దేవునికి మహిమకరంగా జీవిస్తూ వారి చెప్పు చేతల్లో మనము నడుచుట వారిని సన్మానించుటే. അവർ നാം ലോകത്തോടെ ചേർന്ന് കെട്ടുപോകാതിരിക്കുവാൻ നമ്മെ ശിക്ഷിച്ച് തിരുത്തുന്നതും അവർ നമുക്ക് ചെയ്യുന്ന നല്ല ഉപകാരമായിരിക്കുന്നു. కాబట్టి ప్రభునందు ప్రియులారా, మనము రెండవదిగా నీ తల్లిని సన్మానించుము అన్నాడు. രണ്ടാമതായി മാതാവിനെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. మత్తయి సువార్త 19వ అధ్యాయం 19వ వచనం. മత్తయి സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം. అక్కడ నీ తల్లిని సన్మానింపుము అనంటే ప్రియులారా, తల్లిని తండ్రిని సన్మానించువాడు భూమి మీద దీర్ఘాయుష్మంతుడవుతాడని చెప్పాడు. അങ്ങനെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവർ ഭൂമിയിൽ ആയുസ്സായി ജീവിക്കുമെന്നുള്ള കാര്യത്തെ കർത്താവ് പറഞ്ഞിരിക്കുന്നു. దైవ లేఖనములో ఎంతటి చక్కని సత్యం మనము గమనిస్తున్నామో చూడండి. വചനത്തിൽ എത്രയോ വിലയേറിയ സത്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു, നോക്കുക. ప్రభునందు ప్రియులారా, ఇక మూడవదిగా తిమోతికు రాసిన మొదటి పత్రిక 5వ అధ్యాయం 3వ వచనములో തിമോഥെയോസിന്റെ 1-ാം ലേഖനം 5-ാം അധ്യായം 23-ാം വചനത്തിൽ വായിക്കുമ്പോൾ అక్కడ వ్రాయబడిన మాట, అనాథలైన విధవరాండ్రను సన్మానించుము అని చెప్పాడు. അവിടെ അനാഥയായിരിക്കുന്ന വിധവമാരെയും സൂക്ഷിച്ചു കൊള്ളണം എന്ന് പറഞ്ഞിരിക്കുന്നു. ఇది కూడా ఎంతో విశేషమైన విషయం. ഇതും കുറച്ച് വിലയേറിയ കാര്യങ്ങൾ, വിശേഷമായ കാര്യമാകുന്നു. దైవ లేఖనములో వ్రాయబడిన ఈ మాటను బట్టి మనము ఆలోచన చేసినప్పుడు మన ప్రియ ప్రభు మనలను మెచ్చేవాడుగా ఉన్నాడు. വചനങ്ങളെയും വാക്യങ്ങളെയും നാം ശ്രദ്ധിക്കുമ്പോൾ കർത്താവ് നമ്മെ ശ്രദ്ധിക്കുന്നവൻ എന്നുള്ള കാര്യം നാം മനസ്സിലാക്കുന്നു. అందులోనూ నిజముగా అనాథలైన విధవరాండ్రను సన్మానింపుము అని వ్రాయబడింది. അവിടെ യഥാർത്ഥമായുള്ള ആദരവില്ലാത്തവരെയും വിധവമാരെയും ഗണപ്പെടുത്തണമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. ఒకటి, తండ్రిని సన్మానించాలి. ഒന്നാമതായി പിതാവിനെ ബഹുമാനിക്കണം. 2, తల్లిని సన్మానించాలి. രണ്ടാമതായി മാതാവിനെ സന്മാനിക്കണം. 3, అనాథలైన విధవరాండ్రను సన్మానించాలి. മൂന്നാമതായി അനാഥയായിരിക്കുന്ന വിധവമാരെയും നാം ബഹുമാനിക്കണം. 4, తిమోతికు రాసిన మొదటి పత్రిక 5వ అధ్యాయం 17వ వచనం. നാലാമതായി തിമോഥെയോസിന് 1-ാം ലേഖനം 5-ാം അധ്യായം 15-ാം വാക്യം. బాగుగా పాలన చేయు పెద్దలను, విశేషముగా వాక్యమందు ప్రయాసపడు వారిని రెట్టింపు సన్మానమునకు పాత్రులనుగా ఎంచవలెను అన్నాడు. അവിടെ തിമോഥെയോസിന്റെ 1-ാം ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യം. നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെ, പ്രത്യേകം വചനത്തിലും ഉപദേശത്തിലും അഭ്യാസിക്കുന്നവരെ തന്നെ
రెండు మడంగు ఇరట్టి మడంగు మానത്തിന് యోగ్యరా ఎన్నుగా. ఇక్కడ వాక్యమందు ఉపదేశమందు ప్రయాసపడు వారిని కూడా సన్మానించుము అని చెప్పాడు. ഇവിടെ വചനത്തെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന വചനത്തിൽ നടത്തുന്നവരെ നാം ബഹുമാനിക്കണമെന്ന് കർത്താവ് പറയുന്നു. వీళ్ళారా సన్మానము అని అంటే ఇందాకే చెప్పాను, దేవుడు వారికి ఇచ్చిన బాధ్యత, వారి స్థానం మనము గుర్తించి ఆ స్థానాన్ని బట్టి వారు మనకు ఏది చెప్పినా ఏ వేళలో చెప్పినా దానిని మనము లోబడి చేయడానికి పూనుకొనడమే సరి అయిన సన్మానం వారికి మనం ఇచ్చినట్లు. അവർ നമുക്ക് ആ സ്ഥാനത്തിലും ആ സമയത്തിലും ആ സമയങ്ങൾക്ക് ആവശ്യമായ ആലോചനകളെ പറഞ്ഞുകൊള്ളുമ്പോൾ അതിനെ ബഹുമാനിച്ച് കേൾക്കുക തന്നെ അവർ നാം బహుమానిക്കുന്നതാകുന്നു. ప్రియులారా, దైవ లేఖనములో వ్రాయబడినటువంటి ఇట్టి సత్యాన్ని మనము అర్థం చేసుకోవాలా. సన్మానం అంటే సాలువాలు కప్పడం, దండలు వేయటం ఇది కాదు. അവരെ ബഹുമാനിക്കുന്ന പറഞ്ഞാൽ അവർക്ക് വേറെ വേറെ കാര്യങ്ങൾ ചെയ്യുന്നതോ അവരെ മറ്റു രീതികളിൽ ബഹുമാനിക്കുന്നതല്ല. కొరింథీయులకు రాసిన మొదటి పత్రిక 16వ అధ్యాయం 18వ వచనంలో ఎవరిని సన్మానించాలో వ్రాయబడింది. കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം 16-ാം അധ്യായം 18-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ ആർക്ക് ഇതുപോലുള്ള బహుమానం കൊടുക്കണമെന്ന് അവിടെ നാം വായിക്കുന്നു. మీరు లేని కొరతను వీరు నాకు తీర్చి నా ఆత్మకును మీ ఆత్మకును సుఖము కలుగజేసిరి గనుక అట్టి వారిని సన్మానించుడి అన్నాడు. അവൻ എന്റെ മനസ്സും നിങ്ങളുടെ മനസ്സും തണുപ്പിച്ചുവല്ലോ, ഇങ്ങനെയുള്ളവരെ മാനിച്ചു കൊള്ളുവിൻ. ఆత్మకు సుఖము కలుగజేసిన వారిని సన్మానించాలి ప్రియులారా. ఆత్మావుനും మనస్సుനും సుఖం നൽകുന്നവരെ നാം ബഹുമാനിക്കണം. కనుక ప్రతి విషయంలో చాలా జాగ్రత్తగా ఆలోచన చేయండి. మన ఆత్మకు సుఖాన్ని కలుగజేసిన వారు, మన ఆత్మకు క్షేమాన్ని కలుగజేసిన వారు, మన ఆత్మను అభివృద్ధికి తేవడానికి ఇష్టపడిన వారు, మనము ఆత్మ విషయములో ప్రభువుకి ఎంతో మహిమ తేగలుగునట్లుగా ఆలోచన చేసిన వారు వారిని సన్మానించాలి అని చెప్పాడు. ആത്മാവിൽ നാം കർത്താവിന് പ്രിയമുള്ളവരായി എങ്ങനെ ജീവിക്കാൻ സാധിക്കും? മാത്രമല്ല ആത്മാവ് എങ്ങനെ സുഖമായിരിക്കും? ആത്മീക ആലോചനകൾ, ദൈവ സത്യങ്ങൾ വെളിപ്പെടുത്തി തരുന്ന ദൈവദാസന്മാരെയും നാം ബഹുമാനിക്കണമെന്നുള്ളത് ഇവിടെ നാം വായിക്കുന്നു. కనుక ప్రతి ఒక్కరూ ఇట్టి సత్యాన్ని మీరు గుర్తించి దేవునికి మహిమ ఆపాదించవలసిన వారమై ఉన్నాము. ഈ കാര്യത്തെ നാം ഏവരും മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിന് മഹത്വം കൊണ്ടുവരുന്നവരായി നാം ജീവിക്കാൻ ആവശ്യപ്പെടുന്നു. ఇప్పుడు ఎవరెవరిని సన్మానించాలన్నాడు? നാം ഇതുവരെ ആരെയെല്ലാം ബഹുമാനിക്കണമെന്ന് വായിച്ചു. తండ్రిని సన్మానించాలి, മാതാ പിതാ, తల్లిని సన్మానించాలి. മാതാ. 3 నిజముగా అనాథలైన విధవరాండ్రను సన్మానించాలి. മൂന്നാമതായി അനാഥയായിരിക്കുന്ന വിധവമാരെ ബഹുമാനിക്കണം. 4 వాక్యమందు ప్రయాసపడు వారిని సన్మానించాలి. വചനത്തിൽ പ്രയാസപ്പെടുന്നവർ, വചനത്തെ പഠിപ്പിക്കുന്നവർക്ക് വേണ്ടി നാം 5 ബഹുമാനിക്കണം. ఉపదేశమందు ప్రయాసపడు వారిని సన్మానించాలి. 5ാമതായി ഉപദേശത്തിൽ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നവർക്കായി നാം ബഹുമാനിക്കണം. 6 ఆత్మకు సుఖము కలుగజేసిన వారిని సన్మానించాలి. 6ാമതായി ആത്മാവിൻ സുഖത്തിനായി ప్రయాసపడుతున్నవർക്ക് വേണ്ടി നാം బహుమానిക്കണം. ఏమండోయ్, పురుషులకు దేవుడు చెప్పిన ఒక మాట ఏంటో తెలుసా? పేతురు రాసిన మొదటి పత్రిక 3వ అధ్యాయం 7వ వచనం. പുരുഷന്മാർക്ക് കർത്താവ് നൽകിയ ഒരു ആലോചനയെ പത്രോസിന്റെ 1-ാം ലേഖനം 3-ാം അധ്യായം 7ാം വാക്യത്തിൽ നാം വായിക്കുന്നു. అటువలనే పురుషులారా, జీవమను కృపావరములో మీ భార్యలు మీతో పాలివారయున్నారని ఎరిగి ఎక్కువ బలహీనమైన ఘటమని భార్యను సన్మానించి.
మీ ప్రార్థనలకు అభ్యంతరము కలుగకుండునట్లు జ్ఞానము చొప్పున వారితో కాపురము చేయుడి అన్నాడు. അവിടെ അങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയ്ക്കും മുടക്കം വരാതിരിക്കുവാൻ വേണ്ടി അവിടെ ഭാര്യയെയും ബഹുമാനിക്കണമെന്നുള്ള ആലോചന ദൈവം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ఇప్పుడు చెప్పండి, ఎవరిని సన్మానించాలండి? ഇപ്പോൾ നാം ആരെയെല്ലാം ബഹുമാനിക്കണം? ఏమండోయ్, భార్యల విషయంలో నిర్లక్ష్యంగా ఉండకండి. భార్యను సన్మానించాలి, లేదా మీ ప్రార్థనకు అభ్యంతరం కలుగ చేసుద్ది. ఇది గుర్తుపెట్టుకోండి. നമ്മുടെ കുടുംബത്തിൽ ഭാര്യയെയും ബഹുമാനിക്കേണ്ടത് ആവശ്യമാകുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അത് മുടക്കമുണ്ടാക്കും എന്നുള്ളത് നാം അറിയണം. నా భార్యే కదా, నేనేం చెప్పినా నడుచుద్ది, నేనేం చెప్పినా చెల్లుద్ది, మనం ఆడింది ఆట, మనం పాడింది పాట అని అనుకుంటే కొన్నిసార్లు ప్రభువుకే దూరం అయ్యే ప్రమాదం ఉంది, వారిని సన్మానించకపోతే. ചില സമയങ്ങളിൽ ഞാൻ പറയുന്നത് തന്നെ കേൾക്കണം, അത് തന്നെ ശരിയെന്നുള്ള കാര്യം നാം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാതെ പോകുമ്പോൾ പ്രാർത്ഥനയ്ക്കും മറ്റു കാര്യങ്ങൾക്കും തടസ്സവും മുടക്കവും ഉണ്ടാകുമെന്ന് നാം അറിയുന്നു. నిజమా కాదా? సత్యం తనలో ఎన్నిసార్లు భార్యకు ఇవ్వవలసిన విలువ, భార్యకు ఇవ్వవలసిన గౌరవం, భార్య పట్ల చూపవలసిన ప్రేమ ఇవి లేక ఎన్నిసార్లు ప్రార్థన కూడా చేసుకోకుండా ఎത്രయో సమయങ്ങളിൽ మంచం మీద వేరే ప్రక్కకు తిరిగి పండుకున్న సందర్భాలు పురుషులకు ఉన్నాయా లేవా? സഹോദരന്മാരോട് സംബന്ധിച്ചപ്പോൾ എത്രയോ അവസരങ്ങളിൽ അവർക്ക് കൊടുക്കേണ്ട ബഹുമാനങ്ങൾ കൊടുക്കാത്ത രീതിയിൽ അവരെ വിട്ട് പിണങ്ങിയ ഒരു അവസരത്തിൽ കടന്നുപോയത് ഉണ്ട് ഇല്ലയോ? నిజంగా వారు చాలా కష్టజీవులండి. వారు ఎంతో ప్రయాసపడతారు. మనం డ్యూటీ అనుకుని వెళ్ళిపోతాం, కానీ ఇల్లంతా చక్కబెట్టుకొని, పిల్లలను చక్కబెట్టుకొని, మన పరిస్థితులన్నీ చక్కబెట్టుకొని, ఇంటికి వచ్చాక మా పురుషుల్ని చక్కబెట్టుకొని, నిజంగా వారికి రేటు కట్టాల్సి వస్తే మనం తెచ్చే జీతం కంటే కూడా వాళ్ళకే ఎక్కువ జీతం ఇవ్వాలా. നാം ഭവനത്തിൽ ഇല്ലാതിരിക്കുന്ന സമയങ്ങളിൽ ഭവനം വിട്ട് പുറപ്പെടുമ്പോൾ നമ്മെ പരിചരിക്കുന്നവർ ഇല്ലാത്തപ്പോൾ വീട്ടെ പരിചരിക്കുന്നവർ നാം വീണ്ടും വീട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും നമ്മെ സൂക്ഷിക്കുന്നവർ അവർക്ക് എത്രയോ വിധമായ ബഹുമാനങ്ങൾ കൊടുക്കേണ്ടത് ആവശ്യമാകുന്നു. ఎందుకంటే వంట మనిషి ఆమె, ఏమండి, కుకింగ్ చేసేది ఆమెనే, చాకలి ఆమెనే. చెప్పండి, എല്ലാം അവർ തന്നെ പാചകം ചെയ്യുന്നതും ഭക്ഷണം ഉറവാക്കുന്നതും എല്ലാം അവർ തന്നെ. పని మనిషి ఆమెనే. തനി മനുഷ്യയായി അവർ ഇരിക്കുന്നു. హోమ్ మినిస్టర్ అండి, హోమ్ మినిస్టర్. టోటల్ గా నిజంగా ఆమె పనికి మనము లెక్క వేసి ఆమెకు మనము ఇయ్యాల్సి వస్తే చాలా ఎక్కువేనండి. അവരുടെ പ്രവൃത്തികളെ നാം കണക്ക് നോക്കി അവർക്ക് കൊടുക്കുന്നതായിരുന്നാൽ അവർക്ക് എത്രയോ നാം കൊടുക്കേണ്ടത് ആവശ്യമാകുന്നു. చివరికి ఆమెని హెచ్ఎమ్మను చేసేస్తారు. അവർ ഹെച്ചമായിരിക്കുന്നു. హెచ్ఎం అంటే విన్నారు కదా, తెలిసింది కదా. ഇപ്പോൾ നാം കേട്ടല്ലോ, ഹെച്ചം എന്ന് ചോദിച്ചു പറഞ്ഞല്ലോ. హెచ్ఎం అంటే హోమ్ మినిస్టర్ అన్న. ఓకే, హెడ్ మాస్టర్ కాదు, హోమ్ మినిస్టర్. హోమ్ మినిస్టర్ ఆమె, హెడ్ మాస్టర్ కూడా ఆమెనే. బైబిల్ చెప్పింది వారి ప్రవర్తనను, వారి చర్యలను వారి ఇంటి వారి నడకలను బాగుగా కనిపెట్టే ఆమె అని చెప్పారు. హెచ్ఎం కూడా ఆమె. ഹെച്എം എന്ന് പറയുമ്പോൾ ഹോം മിനിസ്റ്ററും അവർ തന്നെ, ഹെഡ് മാസ്റ്ററും അവർ തന്നെ. നീതിമൊഴികൾ 31-ാം അധ്യായത്തിൽ നമ്മുടെ വായിക്കുമ്പോൾ അവരുടെ പ്രവൃത്തികൾ എല്ലാം അവർ നോക്കുന്നു എന്നുള്ള കാര്യത്തെ കുറിച്ച് വായിക്കുമ്പോൾ ആ ഹെഡ് മാസ്റ്ററിന്റെ പ്രവൃത്തിയും അവർ ചെയ്തു കൊണ്ടുവരുന്നു. కనుక 7వదిగా భార్యను సన్మానించాలి అని చెప్పాడు. 7వదాയി അവരെ ഭാര്യയെ ബഹുമാനിക്കണം എന്നുള്ള ആലോചനയും നാം വായിച്ചു കേട്ടു. ఇక పేతురు రాసిన మొదటి పత్రిక 2వ అధ్యాయం 17వ వచనములో പത്രോസിന്റെ 1-ാം ലേഖനം 2-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം വായിക്കുമ്പോൾ అందరినీ సన్మానించుడి,
సహోదరులను ప్రేమించుడి, దేవునికి భయపడుడి, రాజును సన్మానించుడి అని వ్రాయబడింది. പത്രോസിന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 17-ാം വാക്യം വായിക്കുമ്പോൾ എല്ലാവരെയും ബഹുമാനിപ്പിൻ, സഹോദരന്മാരെ സ്നേഹിപ്പിൻ, ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിപ്പിൻ. ఇక్కడ రాజు అంటే అధికారము గలవాడు. అధికారులను కూడా మనము సన్మానించవలసిన వారమై ఉన్నాం. രാജാക്കന്മാർ എന്ന് പറയുമ്പോൾ അധികാരികളെ കുറിക്കുന്നു, അവരെയും നാം ബഹുമാനിക്കണം എന്നുള്ളത് നാം പഠിക്കുന്ന ഒരു പാഠം. ఇక టోటల్ గా అందరినీ సన్మానించాలి. ഒടുവിലായി പറയുന്നു എല്ലാവരെയും ബഹുമാനിക്കണമെന്ന് പറയുന്നു. సహోదరులను సన్మానించక్కర్లే, ప్రేమించాలి. కానీ ఏం చేస్తాం? సహోదరులనేమో సన్మానిస్తాము, మిగిలిన వారినేమో తోలనాడుతూ ఉంటాము. ఇక్కడ ఎంత వ్యతిరేకంగా మనం పని చేస్తున్నామో చూడండి. നാം ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെ വ്യത്യാസമായി പോകുന്നു ഈ വചനത്തിൽ വായിക്കുമ്പോൾ കാണുന്നു. എല്ലാവരെയും ബഹുമാനിക്കണം, സഹോദരന്മാരെ സ്നേഹിക്കണം എന്ന് പറയുന്നു. కాబట్టి ప్రభునందు ప్రియులారా, ఎవరిని సన్మానించాలో తేటగా చెప్పాడు. അതുകൊണ്ട് നാം യാരെ ബഹുമാനിക്കണം എന്നുള്ള കാര്യം വ്യക്തമായി അവിടെ വായിക്കുന്നു. బాగుగా పాలన చేయు పెద్దలను సన్మానించాలన్నాడు. നല്ലതുപോലെ ഉപദേശിക്കുന്ന മൂപ്പന്മാരെ സన్మానిക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. అపోస్తల కార్యాలలో పౌలు ఎంత శ్రేష్టమైన అనుభవము కలిగిన వాడుగా ఉన్నాడో చూడండి. അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസിന് കിട്ടിയ ശ്രേഷ്ഠമായ അനുഭവങ്ങളെ കുറിച്ച് നോക്കുക. పౌలు 2 సంవత్సరములు పూర్తిగా తన అద్దె ఇంట కాపురముండి తన యొద్దకు వచ్చు వారినందరినీ సన్మానించి సన్మానించిన వాడుగా పౌలును చూస్తున్నాం. 2 വർഷം പൗലപ്പോസ്തലൻ താമസിക്കുന്ന വീട്ടിൽ വരുന്ന ഏവരെയും അവൻ സന്മാനിച്ചു കൊണ്ടിരുന്നു നാം അവിടെ വായിക്കുന്നു. కనుక ప్రియులారా, సన్మానం అనేది ఎంత విలువైనదో, సన్మానము కలిగితే ఎంత ప్రభువుకు మహిమో. పాత నిబంధనలో కీర్తన 15వ కీర్తన 4లో ఎవరిని సన్మానించాలో కూడా చెప్పాడండి ఒక మాట. പഴയ നിയമത്തിൽ നാം വായിക്കുമ്പോൾ സങ്കീർത്തനം 17:4 നാം വായിക്കുമ്പോൾ 15:4 നാം വായിക്കുമ്പോൾ యెహోవాయందు భయభక్తులు గల వారిని సన్మానించాలి. యెహోవాయందు భయభక్తులు గల వారిని సన్మానించాలి అన్నాడు. ദൈവത്തിന് ഭയപ്പെടുന്ന മനുഷ്യനെ നാം ബഹുമാനിക്കണം എന്നുള്ളത് അവിടെ വായിക്കുന്നു. కనుక ప్రతి ఒక్కరూ సన్మానిస్తే ఏం జరుగుతుంది అని అన్నప్పుడు ద్వితీయోపదేశకాండం 5వ అధ్యాయం 16వ వచనం. നാം അപ്രകാരം മറ്റുള്ളവരെ ബഹുമാനിക്കുമ്പോൾ നമുക്ക് എന്ത് പ്രാപിക്കുമെന്നുള്ള കാര്യത്തെ വായിക്കുമ്പോൾ ആവർത്തന പുസ്തകം 5ാം അധ്യായത്തിന്റെ 16ാം വാക്യം. దీర్ఘాయుష్షు వస్తుంది, క్షేమము కలుగుతుంది, మేలు కలుగుతుంది అని కూడా చెప్పాడు. അവിടെ നാം വായിക്കുന്നു ദീർഘായുസ് ഉണ്ടാകുന്നു, ദേശത്ത് ക്ഷേമം ഉണ്ടായിരിക്കുന്നു, നന്നായിരിക്കുന്നു എന്നുള്ള കാര്യത്തെല്ലാം നാം ആ വചനത്തിൽ വായിക്കുന്നു. లేవ్యాకాండం 26వ అధ్యాయం 2వ వచనంలో అయితే ലേവ്യ പുസ്തകം 26ാം അധ്യായത്തിന്റെ 2ാം വാക്യം വായിക്കുമ്പോൾ నా పరిశుద్ధ మందిరమును సన్మానింపవలెను అని అంటాడు. അവിടെ അവരുടെ പരിശുദ്ധ ആലയത്തെ കുറിച്ച് നാം ബഹുമാനിക്കണം കർത്താവ് എഴുതിയിരിക്കുന്നു. కనుక దావీదు సొలొమోనుకు ఆజ్ఞాపించిన ఆజ్ఞలన్నీ పాటిస్తే సొలొమోను తన తండ్రి అయిన దావీదును సన్మానించినట్లే అనే సత్యం మనం ఇక్కడ అర్థం చేసుకోవచ్చు. സലോമോനോട് ദാവീദ് പറയുമ്പോൾ നീ ബഹുമാനിക്കണം, ഇവരെല്ലാം ബഹുമാനിക്കണം, അതിന്റെ നന്മകളെ കുറിച്ചുള്ള കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുന്നത് നാം ചിന്തിക്കുന്നു. కనుక ప్రతి ఒక్కరూ కూడా ప్రియులారా, ఎవరు ఎవరిని సన్మానించాలో, సన్మానించుట వలన కలిగే ప్రయోజనమేమిటో చాలా విశేషంగా మనము గమనిస్తున్నాం. നാം അതുകൊണ്ട്
ആരെ ബഹുമാനിക്കണം എന്നുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനിക്കേണ്ടവരെ തക്ക രീതിയിൽ ബഹുമാനിച്ചു കൊള്ളുവാൻ കർത്താവ് നമ്മെ సహాయకటే. కనుక ప్రియులారా, దేవుని పిల్లలుగా దైవ లేఖనాలను బట్టి ఎవరిని సన్మానించాలో వారిని సన్మానిద్దాం, ఎవరిని ఘనపరచాలో వారిని ఘనపరచుదాం, ఎవరిని ప్రేమించాలో వారిని ప్రేమిద్దాం, ఎవరికి ఏ విలువ ఇవ్వవలెనో వారికి ఆ విలువని ఇద్దాం. మన స్థానములో ఉండి ఇతరులకు దేవుడిచ్చిన స్థానాలను బట్టి సన్మానిద్దాం. നമുക്ക് കർത്താവ് നൽകിയ സ്ഥാനത്തിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവർക്ക് നൽകിയ സ്ഥാനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അതാത് സ്ഥാനങ്ങൾക്ക് ആവശ്യമായ ബഹുമാനങ്ങളെ കൊടുക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ఎందుకంటే దేవునికి వెళ్ళవలసిన గౌరవాన్ని మనం ఇయ్యకపోతే మంచిది కాదు. എന്തെന്ന് വെച്ചാൽ കർത്താവിന് കൊടുക്കേണ്ട മഹത്വം നാം ശരിയായി കൊടുത്തില്ലെങ്കിൽ അത് നല്ല കാര്യമല്ല, തെറ്റായ കാര്യമാകുന്നു. సంఖ్యాకాండం 20వ అధ్యాయం 12వ వచనంలో అన్నాడు, സംഖ്യാപുസ്തകം 20ാം അധ്യായം 18ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു. అప్పుడు యెహోవా మోషే అహరోనులతో, మీరు ఇశ్రాయేలీల కన్నుల ఎదుట నా పరిశుద్ధతను సన్మానించునట్లు నన్ను నమ్ముకొనకపోతిరి గనుక ఈ సమాజమును నేను వారికిచ్చిన దేశములోనికి మీరు తోడుకొని పోరని చెప్పెను. నంబర్స్ చెప్పండి ప్లీజ్. 20వ అధ్యాయం 12వ వచనం, దేవుని పరిశుద్ధతను సన్మానించాలి అని చెప్పాడు. നമ്പേഴ്സ് സംഖ്യാപുസ്തകം 20ാം അധ്യായത്തിന്റെ 12ാം വാക്യത്തിൽ കർത്താവിന്റെ పరిశుద్ధతకి ఒత్తవണ്ണം అవరే బహుమానికాతది కొండని వాయిക്കുന്നു. కనుక ప్రియులారా, ఎవరిని సన్మానించాలో చాలా వివరంగా డీటెయిల్గా దేవుని వాక్యములో వ్రాయబడింది. നാം ആരെയെല്ലാം ബഹുമാനിക്കണം എന്നുള്ള വിവരങ്ങൾ స్పష్టമായും వ్యక్తമായും കർത്താവിന്റെ വചനത്തിൽ രേഖപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. ఇక్కడ మందిరాన్ని సన్మానించడం, పరిశుద్ధతను సన్మానించడం అంటే ఏంటి అర్థం? ആലയത്തെ ബഹുമാനിക്കണം, അതിൽ പരിശുദ്ധത്തെ ബഹുമാനിക്കണം പറയുമ്പോൾ അർത്ഥം എന്താകുന്നു? మందిర సమయాలు, మందిర విలువలు, మందిర జాగ్రత్తలు కొన్ని ఉన్నాయి కదా, వాటన్నింటినీ మనము చక్కగా నెరవేర్చడమే సన్మానించడం. നാം ദേവാലയത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ സമയം, അതിന്റെ പ്രവൃത്തി, അതിന്റെ കാര്യങ്ങൾ ഉണ്ട്, അതിനെ ചെയ്യുന്നത്, അതിനെ ബഹുമാനിക്കുന്നതാകുന്നു. పరిశుద్ధతను సన్మానించడం అంటే మనము ఎక్కడికి వెళ్ళినా అక్కడ ఏ లోపము, పాపము, దోషము లేకుండా మనలను మనము జాగ్రత్తగా కాపాడుకొని మన ఘటమును పరిశుద్ధత కలిగి ఉంచుకోవడమే పరిశుద్ధతను సన్మానించడం. നാം പരിശുദ്ധത്തെ ബഹുമാനിക്കുക എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നാം പോകുന്ന സ്ഥലങ്ങളിലും ചെയ്യുന്ന പ്രവൃത്തികളിലും എല്ലാ സ്ഥലങ്ങളിലും പരിശുദ്ധമുള്ള ദൈവത്തിന് മഹത്വം കൊണ്ടുവരുന്നവരായി പരിശുദ്ധ പ്രവൃത്തികൾ ചെയ്യുന്നത് പരിശുദ്ധനായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യമാകുന്നു. ఆ విధముగా ప్రతి ఒక్కరం సిద్ధపడదాం, ప్రభువునకు మహిమను ఆపాదిద్దాం, ప్రార్థన చేసుకుందాం. അതുപോലെ തന്നെ നാം പ്രവർത്തിക്കുവാൻ ഏവരും നാം ഒരുങ്ങുവാൻ തീരുമാനിക്കാം. അങ്ങനെ നാം പ്രാർത്ഥിച്ച് കർത്താവിന്റെ സന്നിധിയിൽ നാം സമർപ്പിക്കാം. సమస్తమునకు ఆధారభూతుడవైన మా దేవా, మీకు స్తోత్రములు. എല്ലാത്തിനും ആധാരമായിരിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, അങ്ങേ സ്തുതിക്കുന്നു. మేము మీ ఆజ్ఞను అనుసరించి, మిమ్మును ప్రేమించి, మిమ్మును గౌరవించి, మీకు రావలసిన ప్రభావమును ఆపాదించు వారిగా మమ్మను సిద్ధపరచమని కోరుతూ ఉన్నాము. ഞങ്ങളെ അങ്ങേ തിരഞ്ഞെടുത്തു, മാത്രമല്ല അങ്ങയുടെ മക്കളായി മാറ്റി, അങ്ങയുടെ കാര്യങ്ങൾ ചെയ്യുന്നവരായി മാറ്റിയതിനായി അങ്ങ് സ്തുതിക്കുന്നു. అన్ని విషయాలలో మీకు మేము మహిమ తేవడానికి మమ్మను మీరు జాగ్రత్త చేసిన మీ ప్రేమ కొరకు స్తోత్రములు. എല്ലാ കാര്യങ്ങളിലും അങ്ങേക്ക് മഹത്വം കൊണ്ടുവരുന്നതിനായി ഞങ്ങളെ പഠിപ്പിച്ചതിനായി അങ്ങേ സ്തോത്രം ചെയ്യുന്നു. మా ప్రభువా, మా దేవా, సమస్త విషయాలలో మీకు రావలసిన ప్రభావ మహాత్యమును మీరు ఆపాదించుకుంటూ మీ నామాన్ని హెచ్చించుకోమని వేడుకుంటున్నాము. എല്ലാ കാര്യങ്ങളിലും അങ്ങേക്ക് വരേണ്ട മഹത്വവും ബഹുമാനവും കൊടുക്കുന്നവരായി ജീവിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ സഹായിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് తేటగా చెప్పారు, మేము ఎవరెవరిని సన్మానించాలో, ആരെയെല്ലാം ബഹുമാനിക്കണം എന്നുള്ളത് വ്യക്തമായി പറഞ്ഞു.
సన్మానించే వారికి వచ్చే ఫలితాలు కూడా ఎన్నో విన్నాం. మిగిలిన కొన్ని లేఖనాలలో వ్రాయించారు. వాటిని మీ చిత్తమైతే మరొక పర్యాయం వివరించడానికి కృప చూపండి. ബഹുമാനിക്കേണ്ടവരെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചിന്തിച്ചു. മീതിയുള്ള കാര്യങ്ങളെ അടുത്ത പഠനങ്ങളിൽ ചിന്തിക്കുവാനും സഹായം ചെയ്യണമേ. సమస్త విషయాలలో మీ సహాయం ఇచ్చి నడిపించమని కోరుచు എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ സഹായം നൽകി ഞങ്ങൾ നടത്തണമെന്ന് ചോദിച്ചുകൊണ്ട് మా ప్రభు అయిన యేసు క్రీస్తు నామమున ప్రార్థించి వేడుచున్నాం మా పరమ తండ్రి. ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തു നാമത്തിൽ പ്രാർത്ഥനയോടെ കേൾക്കുന്നു പരമപിതാവേ. ఆమేన్. ആമേൻ.